ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ഈശ്വരി ബിൽഡേഴ്സ് ചേലക്കര. കോവിഡ് 19 വ്യാപന സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് ജനുവരി 25 നടത്താനിരുന്ന വികെഎൻ അനുസ്മരണ പരിപാടികൾ ലഘൂകരിക്കുവാൻ വികെഎൻ സ്മാരക സമിതിയും സാഹിത്യ അക്കാദമിയും തീരുമാനിച്ചു. അനുസ്മരണ പൊതുയോഗം ഉൾപ്പെടെ വിപുലമായ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരുന്നത്. സവിശേഷമായ രചനാശൈലി കൊണ്ട് മലയാള സാഹിത്യത്തിൽ വേറിട്ട് നിന്ന വ്യക്തിത്വമായിരുന്നു വികെഎനിൻ്റേത്. ഹാസ്യരചനകൾ കൊണ്ട് മലയാളിയെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത ആ അതുല്യ പ്രതിഭ വിട പറഞ്ഞിട്ട് ജനുവരി 25 18 വർഷമാവുകയാണ്. തിരുവില്ലാമലയിലെ വികെഎൻ സ്മാരക സമിതിയുടെയും കേരള സാഹിത്യ അക്കാദമിയുടെയും നേതൃത്വത്തിൽ വിപുലമായ അനുസ്മരണ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരുന്നത്. എന്നാൽ കോവിഡ് വ്യാപനം വീണ്ടും രൂക്ഷമായതോടെ അതെല്ലാം ഉപേക്ഷിക്കേണ്ടി വന്നിരിക്കുകയാണ്. നിശ്ചിതമായ ആളുകളെ മാത്രം പങ്കെടുപ്പിച്ച് പുഷ്പാർച്ചന നടത്തി അനുസ്മരണ പരിപാടി ലഘൂകരിക്കുവാൻ സ്മാരക സമിതിയും സാഹിത്യ അക്കാദമിയും തീരുമാനമെടുത്തു. ഈ 18-ാമത് അനുസ്മരണ പരിപാടി നമ്മൾ വിപുലമായ രീതിയിൽ നടത്തണമെന്നാണ് ഇതിൻ്റെ ആദ്യ യോഗം, സംഘാടക സമിതി യോഗം ചേർന്നുകൊണ്ട് തീരുമാനിച്ചത്. സാഹിത്യ അക്കാദമിയുടെയും വികെഎൻ സ്മാരക സമിതിയുടെയും നേതൃത്വത്തിൽ വിപുലമായ പരിപാടികൾ ആലോചിച്ച് തീരുമാനമെടുത്തെങ്കിലും ഇപ്പോഴത്തെ ഈ കോവിഡിൻ്റെ വ്യാപന തോത് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ അത് ആ രീതിയിൽ നടപ്പിലാക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഉള്ളത്. അതുകൊണ്ട് വളരെ ലളിതമായ ചടങ്ങുകളോടുകൂടിയാണ് ഇത്തവണത്തെ വികെഎൻ അനുസ്മരണ പരിപാടി സംഘടിപ്പിക്കാൻ വേണ്ടി സാഹിത്യ അക്കാദമിയും വികെഎൻ സ്മാരക സമിതിയും തീരുമാനിച്ചിട്ടുള്ളത്. ഈ വരുന്ന ജനുവരി 25 കാലത്ത് വികെഎൻ്റെ വസതിയിൽ കേരള സാഹിത്യ അക്കാദമിയുടെ പ്രസിഡൻ്റ് വൈശാഖൻ മാഷ് പങ്കെടുത്തുകൊണ്ടുള്ള ലളിതമായ ചടങ്ങ്, പുഷ്പാർച്ചന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിർവഹിച്ചുകൊണ്ട് ഇത്തവണത്തെ അനുസ്മരണ പരിപാടി പൂർത്തീകരിക്കുക എന്നുള്ളതാണ് പൊതുവായി തീരുമാനിക്കപ്പെട്ടിട്ടുള്ളത്. വളരെ കുറഞ്ഞ ആളുകൾ മാത്രം പങ്കെടുത്തുകൊണ്ട് ഈ പരിപാടികൾ ഭംഗിയാക്കി നടത്താൻ ആണ് ഇപ്പോഴത്തെ സംഘാടക സമിതിയുടെയും അക്കാദമിയുടെയും തരത്തിലുള്ള തീരുമാനം. കാലത്ത് 9:30 പുഷ്പാർച്ചനയോടുകൂടി ചെറിയ രീതിയിൽ പരിപാടികൾ നടത്തി അവസാനിപ്പിക്കുകയാണ്. ഇതിനുശേഷം കോവിഡിൻ്റെ ഇതെല്ലാം മാറിയതിന് ശേഷം പിന്നീട് വികെഎൻ്റെ ജന്മദിനത്തിലോ മറ്റുള്ള കാര്യങ്ങൾ വിപുലമായ പരിപാടികൾ നമുക്ക് സംഘടിപ്പിക്കാൻ പറ്റുമെങ്കിൽ അതിനുള്ള ആലോചന സംഘാടക സമിതി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള അവസരങ്ങൾ ഉണ്ടാവട്ടെ എന്നുള്ള മാത്രമാണ് ഇപ്പോൾ പറയാനുള്ളത്. ശുദ്ധ സാഹിത്യത്തിൻ്റെ പൂത്തിരിവട്ടത്തിൽ മാറിയിരുന്ന് ചുറ്റുപാടുകളെ നോക്കിക്കാണുവാൻ മലയാളികളെ പഠിപ്പിച്ച വികെഎൻ്റെ ജന്മദിനത്തിലെങ്കിലും മികച്ച പരിപാടികൾ സംഘടിപ്പിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് എല്ലാവരും. റൈറ്റ് ഫ്രഷൻ ന്യൂസ്, തിരുവല്ലോമല.